ഇനി ആന്ധ്രയിൽ നിന്ന് വളരെ ആശങ്കാജനകമായ ഒരു വാർത്ത വരുന്നുണ്ട്. ആന്ധ്രയിൽ 300 പേർക്കെങ്കിലും അജ്ഞാതമായ ഒരു രോഗാവസ്ഥ കണ്ടെത്തിയിരുന്നു. 300 പേരിലും കണ്ടത് തളർച്ചയും അതേപോലെ തന്നെ ക്ഷീണാവസ്ഥയും തലചുറ്റി വീടലും ഒക്കെയാണ്. ആദ്യത്തെ സൂചനകളൊക്കെ ഇത് കുടിവെള്ളത്തിൽ മാലിന്യം കയർന്നു ഉണ്ടായതാണ് എന്നുള്ള സംശയമായിരുന്നു എന്നുണ്ടെങ്കിൽ കുടിവെള്ളം പരിശോധിച്ചതിൽ അങ്ങനെ മാലിന്യ പ്രശ്നം കണ്ടെത്തിയിട്ടില്ല. അത് വളരെ ആശങ്കാജനകമായ സാഹചര്യമാണെന്ന് ആന്ധ്ര ആരോഗ്യമന്ത്രി തന്നെ വ്യക്തമാക്കുന്നു. വൈശാഖ് ഹരിന്റെ വിശദാംശങ്ങൾ നൽകും. വൈശാഖ്, ഏത് തരത്തിലുള്ള പരിശോധനയാണ് ഈ കാര്യത്തിൽ ഇപ്പോൾ നടക്കുന്നത്? ഈ വെള്ളത്തിൽ നിന്നുള്ള മാലിന്യമല്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടു? തീർച്ചയായിട്ടും പി ജി, കഴിഞ്ഞ ശനി, അതായത് 2 ദിവസം മുൻപാണ് ആന്ധ്രാപ്രദേശിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിൽ എലൂരു എന്ന മേഖലയിലാണ് ആളുകൾ പെട്ടെന്ന് തളർന്നു വീഴുന്നതായിട്ട് കണ്ടത്. ആദ്യഘട്ടത്തിൽ 100 ആളുകൾക്കായിരുന്നു അത്തരത്തിൽ തളർച്ച അനുഭവപ്പെട്ടത്. പലർക്കും പെട്ടെന്ന് തലചുറ്റി വീണ് പലരും ഛർദ്ദിക്കുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെയോടുകൂടി അത്തരത്തിൽ ക്ഷീണം അനുഭവപ്പെട്ട് തളർന്നു വീഴുന്നവരുടെ എണ്ണം 227 ആയി. ഇതോടുകൂടിയിട്ടാണ് ഇത് എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് എത്തിയത്. ആദ്യഘട്ടത്തിൽ നടത്തിയ പരിശോധനയിൽ പ്രദേശത്ത് ലഭിച്ച കുടിവെള്ളത്തിൽ ഏതെങ്കിലും തരത്തിൽ മാലിന്യം കലർന്നതാവാം എന്നായിരുന്നു നിഗമനം. പക്ഷേ ഇന്നലെ ശാസ്ത്രീയ പരിശോധന അടക്കം നടത്തിയതിൽ കുടിവെള്ളത്തിൽ യാതൊരു പ്രശ്നവും കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് ഇന്ന് ആന്ധ്രാപ്രദേശിൽ ആരോഗ്യമന്ത്രിയായിട്ടുള്ള കൃഷ്ണ ശ്രീനിവാസ് പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ഈ ഒരു തളർച്ചയ്ക്കും ആളുകൾക്ക് ഇത്തരത്തിൽ ഒരു അസ്വസ്ഥത അനുഭവപ്പെടാനും കാരണമെന്ന കാര്യത്തിൽ ഇപ്പോഴും വൈശാഖി, ഒരു പ്രദേശത്ത് മാത്രമാണോ ഈ അസ്വസ്ഥത അനുഭവപ്പെടുന്നവർ? ആരൊക്കെങ്കിലും ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ? ഗുരുതരമായിട്ട് പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്ന 140 പേർ ഇപ്പോഴും ആശുപത്രിയിലുണ്ട്. അതിൽ 45 വയസ്സായിട്ടുള്ള ഒരാൾ മരിക്കുകയും ചെയ്തു. ഏലൂരു മേഖലയിൽ മാത്രമാണ് ഇത്തരത്തിലൊരു ആളുകൾക്ക് ഇത്തരത്തിലൊരു പ്രശ്നം സ്ഥിരീകരിക്കപ്പെട്ടത്. മറ്റ് മേഖലകളിലില്ല. ഏതായാലും ഈ വിദഗ്ധ സംഘം ഇന്ന് ആ സ്ഥലത്തൊരു പരിശോധന നടക്കും. ഡൽഹിയിൽ എയിംസിൽ നിന്ന് അടക്കമുള്ള ഡോക്ടർമാരുമായി അവിടുത്തെ സംഘം ചർച്ചയും നടത്തിയിട്ടുണ്ട്.